ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഇടയ്ക്കിട്ട് ഞാനും എടുക്കും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേ. നമ്മൾ നാട്ടിൽ വന്നാറുണ്ട്, ചെറിയ ചിലപ്പോൾ ടൈം സെറ്റ് ആവാത്ത കാരണം കൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേർവച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മൾ 6ാമത്തെ ശ്ലോകല്ലേ എടുക്കണ്ടേ? 5 കഴിഞ്ഞില്ലേ? പ്രഭുജി നാട്ടിൽ നിന്ന് വന്നോ? ഇതല്ലേ, ഞാൻ നാട്ടിലാണ്. മാതാജിക്ക് റെസ്റ്റ് കൊടുത്താൽ തരാം. ഇടയ്ക്ക് റെസ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുക്കാം. അങ്ങോട്ടും മാറിയെടുക്കാന്ന് വെച്ചിട്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 6ാമത്തെ ശ്ലോകത്തിലേക്ക് എടുക്കാം. രമേഷ് പ്രഭു, ഹരേ കൃഷ്ണ പ്രണാമം. ശരി, ഉപദേശാമൃതം 6ാമത്തെ ശ്ലോകം. 6ാമത്തെ ശ്ലോകം എന്താ പറയണത്? ദുഷ്ടസ്വഭാവജനിതർ വപുഷ്യജദോഷേർ ന പ്രകൃതത്വമിഹ ഭക്തജനസപശ്യ ഗംഗാവസം നാഗലോ ഭുക്തഫോദഫന പങ്ക ബ്രഹ്മ ദ്രവമദപ്തപങ്ക്യതി നീര ധർമ്മയി. ഇതിൽ പറയുന്നത് കൃഷ്ണബോധം പ്രതിഷ്ഠനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരമായി താതാത്മ്യമില്ല.
ഭക്തന് ഭൗതികമായ ദൃഷ്ടിയുടെ വീക്ഷിക്കരുത്. അതായത് ശരിക്കും പറഞ്ഞ ഒരു പരിശുദ്ധമായ ഭക്തൻ, ആ പരിശുദ്ധമായ ഭക്തന് ശാരീരമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയാണ്. നമുക്ക് തോന്നും, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ആചാര്യന്മാര് എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും അവര് നമ്മളെ പോലെ തന്നെയാണ്, നമ്മളെ പോലെ തന്നെ ചിന്താഗതി ഒക്കെ ഉണ്ടാവും. അങ്ങനെയല്ല അവര് ശരിക്കും. അവർ എൻ്റർലി ഡിഫറെന്റ് ആണ്. അവർക്ക് ഭൗതികമായിട്ട് ശരിക്കും ഒരു ബന്ധമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അവര് മാറിയിട്ടുണ്ടാവും എന്നാ പറയുന്നത്. അത് കാരണം കൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ ഭൗതികമായ കണ്ണുകൊണ്ട് കാണാൻ പാടില്ല. അതാണ് ഇതിൽ പറയുന്നത്. ഒരു ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരെ ഭഗവാന്റെ സ്വയം പ്രതിനിധി തന്നെയായിട്ട് വേണം നമ്മൾ കാണേണ്ടത്. അല്ലാതെ നമ്മളെ പോലുള്ള ഒരു ഭക്തൻ എന്ന് നമുക്ക് ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഇതിൽ ചുരുക്കി പറയുന്നത്. അപ്പൊ അവര് ചെയ്യുന്ന പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ ചിലപ്പോൾ നമ്മളെ യുക്തിക്ക് അത് നിരക്കാത്ത കാര്യങ്ങളായിരിക്കും. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഉയർന്ന ഭക്തന്മാരോട് നമ്മൾ പെരുമാറുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തരുന്ന ഒരു ഉപദേശമാണ്. അവരെ നമ്മളെ ജീവിത രീതിയിലോ നമ്മളെ ചിന്താഗതിയിലോ അവരെ കാണരുത്. അവരെ നമ്മുടെ ഭൗതിക കണ്ണുകൊണ്ട് അവരെ നമ്മൾ വീക്ഷിക്കരുത്. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. ഒരു ശരീരമായിട്ട് അനുഭവം, അവന്റെ ശരീരവും ആത്മാവും ഒന്നായി തന്നെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിയിട്ടുണ്ടാവും. താഴ്ന്നൊരു കുടുംബത്തിൽ ജനിച്ചവനെന്നോ ശരീരമായി വികലമാണെന്നോ ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കേണ്ടതില്ല. അതായത് ഒരു ഭക്തന് ഇത്തിരി സൗന്ദര്യം ഉണ്ട് എന്ന് വിചാരിച്ച അവന് അല്ലെങ്കിൽ ഒരു ഭക്തന് ഇത്തിരി സൗന്ദര്യം കുറവാണ്, അല്ലെങ്കിൽ അവൻ താഴ്ന്ന കുടുംബത്തിലാണ്, അല്ലെങ്കിൽ ശരീരമായിട്ട് കണ്ടാ പോരാ എന്നൊക്കെ തോന്നും. അങ്ങനൊന്നും പാടില്ല എന്നാ പറഞ്ഞത്. ഭക്തനെ സംബന്ധിച്ച് ബാഹ്യമായിട്ടുള്ള യാതൊന്നുമില്ല. ഒരു വ്യക്തിനെ അവർ താഴ്ന്ന കുടുംബത്തിലാണോ ഉയർന്ന കുടുംബത്തിലാണോ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതിന് ഏറ്റവും കാര്യം, താഴ്ന്ന കുടുംബത്തിൽ ജനിക്കാം, ഉയർന്ന കുടുംബം. ഒരു ഭക്തന് താഴ്ന്നതോ ഉയർന്നതോ ഇല്ല. അവന്റെ സൗന്ദര്യമോ അവന്റെ വേറെ വികലമായിട്ടുള്ള വേറെ എന്തെങ്കിലും ശരീരമോ ഇതൊന്നായിട്ടൊരു ബന്ധമില്ല. അതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഭക്തനാണ്, അവന് പിന്നെ യാതൊരു ബന്ധവുമില്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. അപ്പൊ സാധാരണക്കാരെ പറ്റി നമ്മളെ പോലുള്ള എല്ലാവരും ഒരു ഭക്തനെ കാണുമ്പോൾ ആ ഭക്തന് ഇത്തിരി സൗന്ദര്യം കുറവായിരിക്കാം, അല്ലെങ്കിൽ അവൻ കുലം കുറവായിരിക്കും, അല്ലെങ്കിൽ ധനം കുറവായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറവുകളൊക്കെ അവനിൽ കാണും. നമ്മളെ ദൃഷ്ടിയുടെ കുഴപ്പമാണത്. അതാണ് പറയുന്നത്. അത് അപാകതയായിട്ട് തോന്നാം. സാധാരണ ജനങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാം. പക്ഷേ ഈ ദൃശ്യമായ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തൻ ഇതിന് ദോഷണം സംഭവിക്കുന്നില്ല. അപ്പൊ ശരീരമായിട്ടുള്ള ബന്ധനങ്ങൾ കൊണ്ട് ഒരിക്കലും ഒരു ഭക്തനാവാതിരിക്കില്ല. അത് നമുക്ക് എന്തെങ്കിലും ശാരീരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ഭക്തമായിട്ട് ശരീരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവന്റെ ഭക്തിനെ അത് ബാധിക്കില്ല. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ ആ വ്യക്തിനെ കാണേണ്ടതും അതേപോലെ തന്നെ ആയിരിക്കണം. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്നൊഴുകി പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളൊന്നും ദൂഷിതമാകുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഗംഗ എന്ന് പറയുമ്പോൾ എന്താണ്? പരിശുദ്ധമായിട്ടുള്ള നദിയാണ് അല്ലെ. പക്ഷെ ഗംഗയിലും എന്താണ്? മഴക്കാലത്ത് ചിലപ്പോൾ എന്താണ് ചെളിയും നൊരയൊക്കെ വരും. അതിന്റെ അർത്ഥം ഗംഗയുടെ പേര് പോവില്ല എന്നത് പറഞ്ഞ പോലെ ഭൗതികതയിൽ ഉള്ളത് കാരണം കൊണ്ട് ഒരു ഭക്തൻ ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിച്ചിരിക്കും. അതൊരിക്കലും ആ ഭക്തന്റെ ഭക്തിയെ നശിപ്പിക്കുന്നതല്ല. ഗംഗയെ അതായത് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, ഉയർന്ന ഭക്തിയുടെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ശ്രദ്ധ, സാധു, സംഘാഭജന, ക്രിയാനർത്ഥ, നിത്യ, നിഷ്ഠ, രുചി, ഭാവം, അങ്ങനെ പ്രേമം, ആ അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഭൗതിക മാറ്റങ്ങൾ അവനെ ബാധിക്കില്ല. നമ്മൾ പറഞ്ഞ അനർത്ഥ നിവൃത്തി എത്തുന്ന ഘട്ടം വരെ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഭക്തനായി കഴിഞ്ഞു, കരുണ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അതിന്റെ ലെവലിലേക്ക് കടന്ന വ്യക്തികളെയാണ് പരിശുദ്ധമായിട്ടുള്ള ഭക്തന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അവരെ ഉദാഹരണം എടുത്തിരിക്കുന്നത് ഗംഗാ നദിയെ പോലെയാണ്. അപ്പൊ ഗംഗാനദി എന്താണ്? പരിശുദ്ധമായിട്ടുള്ളതാണ്. അപ്പൊ ഗംഗാ നദിയിൽ ചെളിയുണ്ടോ? ചെളി ഉണ്ടാവും അല്ലെ. അപ്പൊ അതാണ് ഗംഗാനദിയിൽ ചെളിയും നുരയൊക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് ഗംഗാനദി എപ്പോഴും പരിശുദ്ധിയായിരിക്കും.
ചെളി ഉണ്ടായാലും നൊരയുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഗംഗാനദി പരിശുദ്ധിയായിരിക്കും. അതേപോലെ തന്നെയാണ് ഉയർന്ന തലത്തിലുള്ള ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യമാണ്. ഉയർന്ന തരത്തിലുള്ള ഭക്തന്മാര് അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കണ്ടു കഴിഞ്ഞാലും അവരെ ഒരിക്കലും നമ്മളൊരു ഒരു സാധാരണ വ്യക്തിയായിട്ട് കണക്കാക്കാൻ പാടില്ല. രണ്ട്, ഉയർന്ന നിലയിലുള്ള ഭക്തന്മാരാണെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില കാര്യങ്ങൾ അവർ ഭൗതികമായിട്ട് ചെയ്തു പോകും. ഈ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഭക്തനായി ആ ഭക്തന് ഇനി പിന്നെ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അങ്ങോട്ട് നിശ്ചയിക്കുകയാണ്, അത് തെറ്റ്. അതാണ് ഒരു ഗംഗാനദിയിലാണെങ്കിലും ചെളിയും നിരയൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു ഭക്തനേലും അതൊക്കെ കാണാം, സിമ്പിൾ. പിന്നെ നമ്മൾ അങ്ങോട്ട് നിശ്ചയിക്കേണ്ട എന്താണ്, ഭക്തൻ ഇങ്ങനെ നടക്കണം, നമ്മളാണ് നിശ്ചയിക്കുന്നത്. ഒരു ഭക്തന് നമ്മൾ നിശ്ചയിക്കേണ്ട യാതൊരു കാര്യം നമുക്കില്ല. അതാണ് പറഞ്ഞു തരുന്നത്. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഏത് പരിസ്ഥിതിയൊന്നും ഗവനിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഗംഗ അത്രയും പരിശുദ്ധിയാണ്. അപ്പൊ ഗംഗയില് പിന്നെ ചെളിന്ന് പറയുന്ന ആരും നോക്കൂല. അതാണ് ആര് ചെയ്യൂല? അത്ര ആത്മീയമായിട്ടുള്ള ജ്ഞാനം ഉയർന്ന വ്യക്തികൾ എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ അത്ര ഉയരുമ്പോൾ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അത്ര ഉയർന്നു കഴിഞ്ഞാലേ നമ്മൾ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ നമ്മളെല്ലാവരും പോയിട്ടുണ്ട്, സാധാരണ പോയിട്ടില്ലേ? ഗംഗാനദി സ്നാനം ചെയ്തവരുണ്ടാവുമല്ലോ, പോയിട്ടുണ്ടോ? പലരും പോയിട്ടില്ലേ? നമ്മൾ ചിലപ്പോ നമ്മൾ ഉള്ളിലൊല്ലേ നല്ല ചെളിവെള്ളത്തിലാണ് അല്ലേ? ചെളിയൊക്കെ കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ മനസ്സിൽ രണ്ട് മനസ്സ് അല്ലേ? പിന്നെ ഭക്തി ഇത് കാരണം കൊണ്ട് അത് തന്നെ നമ്മൾ നോക്കും, ഏത് സ്ഥലത്ത് ഇത്തിരി ചെളി കുറവ് ഒക്കെ നോക്കൂലേ? ഒഴുകി വരുന്ന അഴുക്കൊക്കെ നോക്കും. നല്ല ചെളിയും തണുപ്പും. ഇതെല്ലാതും നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക അല്ലെ? അത് തെറ്റെന്നെല്ലാം പറയുന്നത് ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ ആത്മീയമായിട്ടുള്ള ജ്ഞാനം പുരോഗമിച്ചവര് ഇപ്പൊ ഞങ്ങൾ പ്രാവശ്യം പോയിരുന്നു, ഇപ്പൊ അടുത്ത് പോയിരുന്നാണ്, നമ്മള് ഒരു 2 മാസം മുന്നേ പോയിരുന്നു. അപ്പൊ നമുക്കറിയാലോ, ഗംഗാ നദിയുടെ നടുക്ക് കൊണ്ടുപോയിട്ട് ഒരു ഗംഗാ സ്നാനം ചെയ്യിപ്പിക്കും. നിങ്ങൾ ചെയ്ത് അങ്ങനെ നടുക്ക് ത്രിവേണി സംഗമത്തിന് പോയിരുന്നു. അതായത് ബോട്ടിൽ കൊണ്ടുപോയിട്ട് അവര് ബോട്ടിൽ വെച്ചിട്ട് സ്നാനം ചെയ്യിപ്പിച്ചില്ല, അങ്ങനെ ചെയ്താ? ബോട്ടിൽ പോയിട്ട് ബോട്ടിൽ കൊണ്ടുപോവാര്? അതെ, കൊണ്ടുപോയിട്ട് നടുക്ക് വെച്ചിട്ട് ചെയ്യിപ്പിക്കും. അതെ, നടുക്ക് വെച്ചിട്ട് ചെയ്യും. മനസ്സിലായോ? അപ്പൊ 3 നദിയും കൂടെ സംഗമമാണ്. പിന്നെ എന്താണ് അവിടെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, നമ്മളെ രീതിയിൽ നല്ല വെള്ളമായിരിക്കും അല്ലേ? കരയിലൊക്കെ ഭയങ്കര ചെളിയായിരിക്കും അല്ലേ? ചെളിയിൽ നമുക്ക് കുടിക്കാൻ തോന്നൂല. നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തെളിഞ്ഞ, നടുക്കിലെത്തുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. അതിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. പക്ഷെ സൈഡിലൊക്കെ ആകെ ചെളി ഒഴിച്ച വെള്ളമായിരിക്കും അല്ലേ? അതെ, ഓരോന്ന് ഒഴുകി വന്ന് കിടക്കണൊക്കെ കാണും അല്ലെ? ശരിക്കും ഉയർന്ന ലെവലത്തിലുള്ള ഭക്തന്മാർ ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിസ്ഥിതി ഒന്നും ഗവനിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. മനസ്സിലായില്ലേ? അതിന് നമ്മളെ തെറ്റല്ലേ? നമുക്ക് രണ്ടായിട്ട് കാണാനുള്ള ശക്തിയുള്ളൂ. നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസുഖം പിടിക്കും, അവര് ചെയ്ത അസുഖം പിടിക്കുകയില്ല. രണ്ടും ഉണ്ട്. മനസ്സിലായില്ലേ? അല്ലേ? അവര് സ്ഥിരമായി ചെയ്യുന്നത് കൊണ്ടായിരിക്കും. നമ്മൾ വല്ലപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ല. അത് സയൻസായിട്ട് വേറെ നോക്കുമ്പോൾ പല കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും, അഴുക്ക് കഴിച്ച് നമ്മൾ ആൾക്കാർ മാറും. അതല്ല കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ ലെവലിൽ എത്താത്തിടത്തോളം കാലം നമുക്ക് ഇതൊക്കെ പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴോ ആ ഉയർന്ന ഭക്തന്മാരെ നമുക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ? എന്തൊരു കാര്യം നമ്മൾക്കും ആ ലെവലിൽ എത്തണം. അതേവരെ എത്താത്തിടത്തോളം അവരെ നമ്മൾ എന്താണ് സാധാരണ മനുഷ്യനെ പോലെ നമ്മൾ കണക്കാക്കും എന്ന് പറഞ്ഞു തരാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഉയർന്ന ഭക്തന്മാര് ആ തലം കഴിഞ്ഞു. അവര് ആ തലം കഴിഞ്ഞത് കാരണം കൊണ്ട് അവര് ചെയ്യുന്നത് എല്ലാതും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ നമുക്ക് തോന്നും അതെന്താണത് നമ്മളെ പോലെയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം. പിന്നെ അവര് ഭൗതികതയിലാണെങ്കിലും എന്തായാലും ഭൗതിക ലോകത്തിലുള്ള അവരും ചില കാര്യങ്ങൾ ചെയ്യും. അതാണ് ഗംഗാനദി എന്ന് പറഞ്ഞ പുണ്യവതിന്. പക്ഷെ ഗംഗാനദിയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? മഴക്കാലത്ത് നുരയും ചേറും വരുന്നുണ്ട്. നമ്മൾ ആ പോയിന്റ് മനസ്സിലാക്കണം. പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഒരു ഭക്തനെ സംബന്ധിച്ചാണെങ്കിലും ചില സമയത്ത് ചില കാര്യങ്ങൾ ഭൗതികമായി പിടികൂടും. മനസ്സിലായ? അപ്പൊ അത് നോക്കിയിട്ട് ആ വ്യക്തി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയരുത്. ഗംഗാ നദി ചെളിയൊക്കെ കൊണ്ടുവരുന്നതാണ്, പക്ഷെ ഗംഗര ആ പുണ്യം അല്ലെങ്കിൽ ഗംഗര സ്ഥാനം ഒരിക്കലും നമ്മൾ കളയില്ല, അല്ലെ? ഗംഗയില് ചെളിയും വെള്ളമൊക്കെ ഒരു സൈഡ് ചെളിയൊക്കെ പോകുന്നുണ്ടെങ്കിലും ഗംഗ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പുണ്യനദി. അതേപോലെ അതന്നെ കൃഷ്ണ കഴിഞ്ഞ ആഴ്ച ദക്ഷിണേശ്വർ ടെമ്പിളിൽ പോയിരുന്നു. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ ഒഴുകുന്നത് ഗംഗാ നദിയാണ്. ഭയങ്കര തിരക്കായിരുന്നു. എവിടെ പോയിരുന്നത്? ദക്ഷിണേശ്വർ ടെമ്പിള് കൽക്കത്തയിൽ അല്ലേ? ഓക്കെ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മള് ചെളി പോയി കുളിക്കണം എന്നെല്ലാം പറയുന്നത്. നമ്മൾ നല്ല വെള്ളത്തിൽ തന്നെ കുളിക്കണം, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരും. അതൊക്കെ വേറെ കാര്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ നമ്മൾ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കണം. നമ്മൾ അത് ഉയർന്ന ഭക്തരായി മാറുമ്പോൾ ഇതൊന്നും ചെയ്യണ്ട. അതേവരെ നമ്മൾ ഇതൊക്കെ ചെയ്യണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് സാധന ഭക്തി പോലെ നമ്മൾ ഇത് ചെയ്തുകൊണ്ട് പോകണം. ആ സാധന ഭക്തി എന്ന് വിടാൻ കഴിയുമ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അതേപരം നമ്മൾ നല്ല വെള്ളമൊക്കെ നോക്കി കഴിക്കാൻ ചെയ്യണം, അതൊക്കെ സംശയമില്ല. പക്ഷെ എന്താണ് നമ്മളിത് മനസ്സിലാക്കണം, ആ പോയിന്റ് മനസ്സിലാക്കണം. എന്താണ്, ഗംഗയിലായാലും ചേറും നൊരയൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് ഗംഗനെ തള്ളിക്കളയാൻ പാടില്ല. ഉയർന്ന ഭക്തന്മാരും നമ്മൾ നോക്കുമ്പോൾ അവർ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അത് വെച്ചിട്ട് അവർ നമ്മളെ പോലെ ആണെന്ന് ഒരിക്കലും കരുതാൻ പാടില്ല. നമ്മുടെ ലെവൽ, നമ്മളെ കനിഷ്ക ലെവല് മധ്യമാധികാരി, ഉത്തമാധികാരികൾക്ക് നമ്മളെ പോലെയുള്ള ചില പ്രവർത്തനങ്ങൾ കണ്ടാലും അത് ഉയർന്ന തലത്തിന് അവർ ചിന്തിക്കുന്നത് വേറൊന്നും. അതിനൊരു ഏറ്റവും എക്സാമ്പിൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഉയർന്ന ഭക്തന്മാര് ചിലപ്പോൾ BMW കാറിൽ പോകുന്നുണ്ടാവും. അപ്പൊ നമുക്ക് എന്തേ പോയാക്കൂടാന്ന് ചിന്തിക്കും, ജനറലായിട്ട് പറഞ്ഞു. അവര് BMW കാറിലായാലും വലിയ കാറിലായാലും വലിയ കൊട്ടാരത്തിൽ ഇരുന്നാലും അവരുടെ ചിന്താഗതി അത് തന്നെയാണ്. ഏത്? ഭഗവാന്റെ ദാസൻ എന്നുള്ള ചിന്താഗതി, ഭക്തനാണ്. അവർ കുടിയിലായാലും കൊട്ടാരായാലും ഒരേപോലെയാണ്. അവരും വലിയ വലിയ മാളികകളിൽ ഇരിക്കുന്നുണ്ടാവും. നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മ ആ മാളികയിൽ കയറി കഴിഞ്ഞാൽ നമ്മളാണ് രാജാവ്, നമ്മളെ ചിന്താഗതി വരും. അത് കാരണം കൊണ്ട് നമ്മ കൂടുതൽ ശ്രദ്ധിക്കണം. എന്റെ സിഗ്നൽ പ്രോബ്ലം ഉണ്ടോ? ചെറുതായിട്ട് കട്ടാവുന്നുണ്ട്. ചെറുതായിട്ട് കട്ടാവുന്നുണ്ട്. ഇവിടെ സിഗ്നലിന്റെ കുറച്ച് നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയാം. ഞാൻ വീഡിയോ നോട്ട് ചെയ്യാനുണ്ട്. ഹരികൃഷ്ണ. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഭക്തനെ ഒരിക്കലും നമ്മളെ രീതിയിൽ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഫിനിഷ്. ആരാണ് ഭക്തന്മാരെ അന്ന് അറിയയില്ല നമുക്ക്. അപ്പൊ ഏതൊരു ഭക്തനെ കണ്ടു കഴിഞ്ഞാലും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഒരിക്കലും നമ്മൾ അവരെ വൈഷ്ണവാപരാധം നേടിയെടുക്കരുത്. അതാണ് ഇതിൽ പറയുന്നത്. ഇല്ല പ്രഭുജി, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രഭുജി വീഡിയോ ഓൺ ആക്കിക്കോളൂ. പ്രഭുജിനെ കാണാൻ ഒരു സുഖമില്ല. ക്ലാസ് ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യമൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. ബുദ്ധിമുട്ടാണ്. അതാണ് ശരിയാ. അതന്നെ ഞാനും തിരിച്ചു പറയാറതെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോന്ന് പറയാറില്ല. വിഷ്ണുമാതാജി രാധമാതാജി ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്ന അറിയുകൊണ്ടാണ് നമുക്ക് കുറച്ച് ക്ലാസ് എടുക്കണം. അതന്നെ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കുക എന്നൊക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രഭുജി, ഞാൻ ദക്ഷിണേശ്വർ ടെമ്പിളിൽ പോയ സമയത്ത് അവിടെ കൃഷ്ണന്റെ വിഗ്രഹങ്ങളുടെ ഭയങ്കര പൂജ, വിദേശികളൊക്കെ വന്ന് കാണിട്ട് ഭയങ്കര ഹരേ കൃഷ്ണ ജപിച്ചിട്ട് ഫുള്ള് ചുറ്റിങ്ങാനി ചെണ്ടക്കൊട്ടും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഒരു മൈൻഡ് തന്നെ മാറിപ്പോകുമ്പോളേ അങ്ങനത്തെ ഒരു പ്രതീതിയായിരുന്നു അവിടെ ചെന്നപ്പോ. അതാ നമ്മള് ഭക്തിയുടെ കാര്യങ്ങൾ നമ്മൾ അതിനെപ്പോഴും നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ചില്ലേ, നമ്മൾ 6 തരം ഭക്തിയിലേക്ക് ഉയർത്തേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. നമ്മൾ അതിലൊക്കെ ഇൻവോൾവ് ചെയ്യണം. അത് പറയുന്നത് അതാണ്. ഭാവാർത്ഥത്തിൽ പറയണം, ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായി ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവർ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് അതിക്രമിച്ച് ബ്രഹ്മതലത്തിൽ എത്തുന്നു. അപ്പൊ ആ
ഞാൻ പറഞ്ഞില്ല, ഭക്തിയുടെ ഉയർന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ എന്തും ചെയ്യാം. അതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട. അവർ കൊട്ടാരത്തിലിരിക്കും, കുടിലിരിക്കും, താഴത്തും കെടുക്കും, മുകളിലും, എവിടെ വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും. അവരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്ന് മുക്തനായിരിക്കണം. പരിപൂർണമായിട്ട് മുക്താവസ്ഥയിൽ എത്തിയാലേ പരിശുദ്ധ ഭക്തൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേവരെ നമ്മളെല്ലാവരും കനിഷ്ഠ, മധ്യമ, ഉത്തമ അധികാരിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈശ്വികമായ സുഖാഭിലാഷങ്ങളാണ് ബോധത്തിനുള്ളതെങ്കിൽ അത് ഭൗതികമായിട്ടുള്ള ബോധമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെന്താണ്? ഭൗതിക ബോധത്തിലാണെന്നാണ്. അതാണ് നമ്മളെല്ലാവരും ഭൗതിക ബോധത്തിലാണെന്ന് പറയുന്നതിന്റെ കാര്യം. നമ്മളെല്ലാവരും കനിഷ്ഠ ലെവലാണെന്ന് പറയുന്നതിന്റെ കാര്യം. നമ്മളെല്ലാവരും ഭക്തന്മാരും, ഭഗവാന്റെ വിശ്വാസമുണ്ട്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. അതിന് നമ്മൾ ക്ലാസ് കേൾക്കുന്നതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും നമ്മൾ അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ LKG-ലാണ്. ഇത്രയുള്ളൂ കാര്യം. അതെ. അല്ലാണ്ട് നമ്മള് ഭക്തരല്ലാന്നോ അന്നല്ല പറഞ്ഞു. അതിൽ തന്നെ പലരും പല ലെവലിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്താണ്, നമ്മളെല്ലാവരും താഴ്ന്ന ലെവലിലാണ്. നമ്മളെല്ലാവരും ഉയരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ പെട്ടെന്ന് ഉയരും. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നന്നായിട്ട് പഠിച്ച് പെട്ടെന്ന് ഉയരും. ചിലര് എന്താ പറയാ, ഇപ്പൊ പിന്നെ തോൽക്കാറില്ല. പണ്ടൊക്കെ പഠിക്കുന്ന സമയത്ത് അറിയാം, 1ാം ക്ലാസ്സിൽ, 2ാം ക്ലാസ്സിൽ, 5ാം ക്ലാസ്സിൽ തോറ്റു കിടക്കും അല്ലെ. നമ്മൾ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ചില ക്ലാസ്സുകൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ മോഡറേഷൻ ഒക്കെ ഗവൺമെന്റ്. അതേപോലത്തെ ഭഗവാൻ ഇപ്പൊ പിന്നെ എല്ലാ ക്ലാസ്സിലും തോൽവിയില്ല. അതേപോലെ അതേപോലെ തന്നെ ഭഗവാന് നമുക്കൊരു മോഡറേഷൻ തന്നിട്ടുള്ളതാണ്. ഇപ്പൊ എത്രയും പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് നമുക്ക് പോവാം. ഹരേ കൃഷ്ണ പ്രഭുജി, ശ്ലോകം ഗംഗാനദിയുടെ പരിശുദ്ധിയാണോ ഉദ്ദേശിക്കുന്നത്? ശ്ലോകം മാറിനെ കൊണ്ട് എന്തായാലും മനസ്സിലായില്ല. ശ്ലോകം 6 നമ്മളിപ്പോ ശ്ലോകം 5 നമ്മൾ ഭക്തന്മാരെ തിരിച്ചറിയുന്നതാണല്ലോ ചെയ്തത്. ഇപ്പൊ ശ്ലോകം 6 നമ്മൾ ഇതിൽ ഗംഗയുടെ പരിശുദ്ധിയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഭക്തന്റെ പരിശുദ്ധിയാണോ ഉദ്ദേശിക്കുന്നത്? അല്ല അതെ അതെ, ഭക്തന്റെ പരിശുദ്ധി തന്നെ. ഭക്തന്റെ പരിശുദ്ധിനെ ഗംഗയോട് ഉപമിച്ചിരിക്കുകയാണ്. ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുകയാണ് ഭക്തന്റെ പരിശുദ്ധിയെ. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോ ഗംഗാനദി സംശയമില്ല പരിശുദ്ധിയാണ് അല്ലെ. അപ്പൊ ഭക്തനും പരിശുദ്ധിയാണ്. അപ്പൊ ആയ കിട്ടുകഴിഞ്ഞു. അപ്പൊ ഗംഗയിലും ചിലപ്പോ എന്തൊക്കെ സംഭവിക്കാം, ചെളിയൊക്കെ വരാം അല്ലെ. അതാണ് ഭൗതികതയോട് ഉപമിച്ചിരിക്കുന്നത്. ഭക്തന്റെ ഭൗതികത അവസ്ഥയാണ് ഗംഗാ നദിയുടെ ചെളിയും നരയും. അപ്പൊ ആ ചെളിയും നരയും ഉണ്ടായി കഴിഞ്ഞാൽ ഗംഗാ നദിയുടെ സ്ഥാനം പോണില്ല. ഗംഗാ നദി ആ സമയത്ത് എന്താണ്? പുണ്യനദിയാണ്. അതേപോലെ തന്നെ ഭക്തനെ സംബന്ധിച്ചും എന്താണ്? ഭക്തനുള്ളിൽ ഭൗതികമായിട്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിലും ഭക്തൻ തന്നെ ആയിരിക്കും. നമ്മ നോക്കുമ്പോ ചെളിയും ഒക്കെ കാണാം ഗംഗാ നദിയിൽ. നമ്മ അധികം ഭക്തരല്ലാത്ത കാരണമാണ് ഗംഗാ നദിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മ ഗംഗാ നദി അല്ല കാണാൻ, ചെളിയും നരിയായിരിക്കും നമ്മൾ കാണാം അല്ലെ. അതെ അതെ. നമ്മ നോക്കണ, നമ്മ ഗംഗ പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കണ എവിടെയാണ് ചെളിയില്ലാത്ത സ്ഥലം നമ്മൾ നോക്കണം. ഗംഗാ നദീനല്ല ആദ്യം നോക്കാം അല്ലെ. അതെ, സത്യം. അതാണ് പറഞ്ഞത്. ആയ ഒരു സിറ്റുവേഷനാണ് അതെന്ന് പറയുന്നത്. അത് നമ്മളെ വീക്ഷണകോണ് മാറ്റണം എന്നൊക്കെ പറയുന്നതാണ്. നമുക്കത് പെട്ടെന്നൊന്നും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ സത്യം നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ അല്ല. അദൃഷ്ടവും ഏകാഗ്രമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ അല്ല. ശരീരവും മനസ്സും കഴിഞ്ഞിട്ടാണ് ആത്മാവ്. അപ്പൊ ശരീരത്തിന്റെ പ്രവർത്തനത്തിലാണ് നമ്മൾ ഈ നോക്കുന്നത്, ചെളിവെള്ളം അന്വേഷിച്ച് നടക്കുന്നത് അല്ല നല്ല വെള്ളം അന്വേഷിച്ച് നടക്കുന്നത്. ഇതിന്റെ അപ്പുറത്താണ് മനസ്സും. മനസ്സിൽ നിന്നാണ് നമ്മളത് നോക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യണ മനസ്സിൽ നിന്നാണ്. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥയാണ് ഭക്തി, അല്ലെങ്കിൽ ആത്മാവാണ് ഭക്തി. ഉള്ളി എന്ന് പറയില്ലേ. അദൃഷ്ടവും ഏകാഗ്രമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. നമുക്കറിയാം. അതാണ് പറഞ്ഞത്. മുക്താവസ്ഥ എന്ന് പറഞ്ഞത് ആത്മാവ് കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അവിടെ ശരീരത്തിനോ ചെളിവെള്ളമായാലോ കൊട്ടാരായാലോ കുടിലാണല്ലോ, ഭക്ഷണം കഴിച്ചാലോ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല എന്ന ഒരവസ്ഥയാണ്. അത് ആത്മാവിന്റെ അവസ്ഥയാണ്. ഒരു ഭക്തൻ ഗാർഹികമായി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ പോലും അവന് സാധുവായിട്ട് തന്നെ കണക്കാക്കണം. അതാണ് അവൻ വിവാഹ ജീവിതം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ രീതിയിൽ ഭക്തൻ എന്ന് പറഞ്ഞ ബ്രഹ്മചാരി ആയിരിക്കണം.
അങ്ങനെ ഇല്ല. അത് ക്ലിയർ കട്ട് പറഞ്ഞു തരുന്നത്. ബ്രഹ്മചാരി ആവണമെന്ന് നമ്മളെ രീതിയിൽ ബ്രഹ്മചാരി എന്ന് പറഞ്ഞത് വിവാഹം കഴിക്കാത്തവർ, അങ്ങനെയല്ല. അതാണ് ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തന്നെ. ഗൃഹസ്ഥർ, നമ്മളെ വലിയ വലിയ ഋഷീശ്വരന്മാർ, വലിയ ഋഷിമാരൊക്കെ വസിഷ്ഠനായാലും വലിയ അവരൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം അവരൊക്കെ ഗൃഹസ്ഥരാണ്. പക്ഷെ ഗൃഹസ്ഥരത്തിൽ സന്യാസ ജീവിതം കഴിക്കാൻ അങ്ങനത്തെ രീതിയിൽ ചെയ്യണം. അതാണ് പ്രശ്നം. അതാണ് ഗൃഹസ്ഥർക്കോളം ബുദ്ധിമുട്ടും. ഗൃഹസ്ഥർക്ക് നമ്മളെ കലിയുഗത്തിൽ അത് പ്രാക്ടിക്കൽ അല്ല, വളരെ ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ടാണ് ബ്രഹ്മചാരി എടുക്കുന്നത്. അപ്പൊ എന്താണ് ഈ പാർട്ടി പിന്നെ നോക്കണ്ട, അല്ലെങ്കിൽ കുടുംബമായ കുട്ടികളായി അവിടുത്തെ കാര്യം, അവിടെ വിശേഷങ്ങളും ഇതും നോക്കണം, നമ്മളെ ഭക്തി നോക്കണം. അപ്പൊ ബ്രഹ്മചാരി ആകുമ്പോഴോ അവർക്ക് ഈ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് മാത്രം നോക്കിയാൽ മതി. പക്ഷെ എന്താണ്, അതിന് ഒരു ഭക്തൻ ഗാർഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ട് കാണും. ഭക്തി ഗൃഹസ്ഥനാണെന്നോ ബ്രഹ്മചാരിയാണെന്നുള്ള തരംതിരിവില്ല. ആരും ചെയ്തോ, ബ്രഹ്മചര്യം ചെയ്ത് കഴിഞ്ഞ ആളും ഗൃഹസ്ഥൻ ചെയ്ത കാര്യം ഭക്തി ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഭക്തൻ തന്നെയാണ്. അല്ലെങ്കിൽ ഗൃഹസ്ഥർക്ക് ഇത് പറ്റൂല, ഇത് സന്യാസിമാർക്ക് പറ്റിയിട്ടുള്ള കാര്യമാണെന്ന് പറയാനില്ല. ഗൃഹസ്ഥർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സാധു എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥനും ആവാം എന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ ഗൃഹസ്ഥനല്ലേ, അപ്പൊ സന്യാസം ആവാൻ പറ്റില്ല, അതൊരു തെറ്റെന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ട് സന്യാസത്തിലേക്ക് പോവാള്ളൂ എന്നുണ്ടല്ലോ. അങ്ങനെയല്ല, അത് സന്യാസത്തിൽ, അതായത് ഗൃഹസ്ഥം കഴിഞ്ഞിട്ട് സന്യാസത്തിലേക്ക് പോകാൻ പാടുള്ളൂ, സംശയമില്ല. ഏതേത് നമ്മൾ വർണ്ണാശ്രമ തത്വങ്ങൾ ചെയ്യുമ്പോ നമ്മൾ 1ാം ക്ലാസ് കഴിഞ്ഞിട്ട് 2ാം ക്ലാസ്സിൽ പോകാൻ പാടുള്ളൂ. ആ തത്വങ്ങൾ തത്വങ്ങൾ പരിശീലിച്ചു പോകുന്നവര്, അതായത് ബ്രഹ്മചര്യം, അത് ആത്മീയ വിദ്യാഭ്യാസം നേടി നമ്മൾ. രണ്ടാമത് ഗൃഹസ്ഥം, നമ്മൾ വിവാഹം കഴിച്ചു, ആ ജീവിതവും പ്ലസ് നമ്മളെ ആത്മീയ വിദ്യാഭ്യാസം പഠിച്ചത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ അതിലൊരു ഇരുത്തം വന്നു. അതെങ്ങനെ പഠിച്ചത്, അത് കഴിഞ്ഞിട്ട് അടുത്ത് വാനപ്രസ്ഥത്തിലേക്ക് കടക്കണം, പിന്നെ സന്യാസത്തിൽ കടക്കണം. ഇതൊരു റൂളാണ്. ഈ റൂളിൽ കൂടെ തന്നെയാണ് നമ്മൾ പോണത്. നമ്മൾ അതിൽ പോണില്ല, ജനറൽ ആയിട്ടുള്ള റൂൾ അതാണ്. അപ്പം തിയറിറ്റിക്കലായിട്ട് പറയുമ്പോ ശരിയാണ്, നമ്മൾ ഗൃഹസ്ഥം കഴിഞ്ഞിട്ടോ സന്യാസത്തിൽ പോകണുള്ളൂ. പക്ഷെ ഇപ്പൊ ഈ ഗൃഹസ്ഥലത്തിലെ സന്യാസം നമ്മൾ ഒരിക്കലും ആരും ആത്മീയ വിദ്യാഭ്യാസം പഠിക്കുന്നില്ല, അല്ലെ? വളരെ അപൂർവത്തിൽ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോ ആത്മീയ വിദ്യാഭ്യാസം പഠിക്കാത്തിടത്തോളം കാലം നമ്മൾ ഗൃഹസ്ഥരല്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം, നമ്മൾ ഗൃഹദേമികൾ എന്നല്ല പറഞ്ഞത്, ഗൃഹസ്ഥരല്ല. ഗൃഹസ്ഥർ എന്ന് പറയുമ്പോൾ അവിടെ ആത്മീയ വിദ്യാഭ്യാസം, ആത്മീയ കാര്യങ്ങൾ വരണം. അപ്പൊ അത് കാരണം നമ്മൾ ഗൃഹസ്ഥരും അല്ല. നമ്മളെ പറ്റി ചിന്തിക്കണ്ട, നമ്മൾ ഗൃഹസ്ഥരും അല്ല. അത് കാരണം കൊണ്ടാണ് നമുക്ക് പറ്റിയിട്ടുള്ള ആകപ്പാടെയുള്ള ഒരു മന്ത്രം എന്ന് പറഞ്ഞത് ഹരിനാമ കീർത്തനം, ഭഗവാന്റെ നാമജപം. അത്രയും പതിതമാണ്. നമ്മ ഗൃഹസ്ഥരും അല്ല, സന്യാസവും അല്ല, ഇതുമല്ല, ബ്രഹ്മചര്യവും അല്ല. ഇത് 4ഉം അല്ല. ശരിക്കും കറക്റ്റായിട്ട് ഫോളോ ചെയ്യണമെങ്കിൽ ആദ്യം സ്റ്റെപ്പായിട്ട് കയറിപ്പോയി വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അതിനെത്തും. അപ്പൊ ഇതൊന്നും നമുക്ക് ചെയ്യാത്ത കാരണം കൊണ്ട് ചില കുട്ടികളെ പഠിക്കാത്ത കുട്ടികളെ എന്ത് ചെയ്യും, അവന് ഇത്രയെങ്കിലും പഠിച്ചു വെക്കാൻ പറയും, അല്ലെ? പരീക്ഷ പാസ്സാവണമെങ്കിൽ. ശരിക്കും പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും പഠിച്ച് 70%, 60%, 90% നല്ല മാർക്ക് പാസ്സാണ്. ഒട്ടും പഠിക്കാത്ത കുട്ടികളോട് ടീച്ചർ പറയും, അറ്റ്ലീസ്റ്റ് ഈ ക്വസ്റ്റ്യനെങ്കിലും പഠിച്ചു വെക്കി, ഈ ക്വസ്റ്റ്യൻ വരും, അതിന്ന് പാസ്സാവാം. അതാണ് ഭക്തി പ്രസ്ഥാനം. നമ്മ ഗൃഹസ്ഥത്തിലല്ല, സന്യാസത്തിലല്ല, വാനപ്രസ്ഥത്തിലും അല്ല. ക്ലിയർ ആയോ മാതാജി? അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളിപ്പോ നമ്മൾ ഗൃഹസ്ഥത്തിലല്ല. പറയാം, തിയറിറ്റിക്കലായിട്ട് പറഞ്ഞാൽ നമ്മൾ എല്ലാതും അത് നമ്മൾ ഉള്ളിൽ നിന്ന് അത് എടുത്തു മാറ്റും. നമ്മൾ ഗൃഹസ്ഥരല്ല, നമ്മൾ ഗൃഹദേമികളാണ്. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെ കുടുംബത്തിൽ പിറന്നവനെങ്കിലും അവന് ഭഗവത് സേവനത്തിൽ നിരതരാണെങ്കിൽ ഒരിക്കലും ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെ ഗോസ്വാമിയുടെ കുടുംബത്തിൽ പിറന്നവനല്ലെങ്കിലും അവൻ ഭഗവത് സേവന നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അടുത്തത് പറയുന്നത്, ഒരു വ്യക്തി നല്ലൊരു പരിശുദ്ധ ഭക്തനാണ്. ആ ഭക്തന് അവൻ ബ്രാഹ്മണത്തിൽ കുലത്തിൽ പിറന്നതല്ലല്ലോ, അല്ലെ ഗോസ്വാമി കുലത്തിൽ പിറന്നതല്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യം. കുലത്തിനോ അവന്റെ രൂപത്തിനോ ഇതിനൊന്നും യാതൊരു വിലയുമില്ല. വില എന്ന് പറഞ്ഞത് ഭക്തിക്ക് മാത്രമുള്ളൂ. പരീക്ഷ പാസ്സാവണമെങ്കിൽ നന്നായിട്ട് പഠിച്ചിരിക്കണം.
അല്ല ഞാൻ ടീച്ചറെ മോനാണ്, അല്ല ഞാൻ ഡോക്ടറെ മോനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻട്രൻസിന് നന്നായിട്ട് കോമ്പറ്റീഷൻ ചെയ്തിരിക്കും. കോമ്പറ്റീഷൻ ചെയ്യണത് ഡോക്ടർ മോനാവണമെന്നില്ല. നീറ്റിന്റെ എക്സാം എഴുതണമെങ്കിൽ ഡോക്ടർ മോനാവണമെന്നൊന്നുമില്ല. പക്ഷെ ഡോക്ടറിന്റെ മോന് കുറച്ചും കൂടെ ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അപ്പൊ കുറച്ചും കൂടി ഈസി ആവും പാസ്സാവാൻ. അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ കൊല്ലത്തിന്റെ സ്ഥാനം എന്ന് പറഞ്ഞു. കുറച്ചും കൂടെ എന്താണ് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം, അപ്പൊ കുറച്ചുകൂടെ പഠിക്കാൻ ഈസി ആയിരിക്കും. ബ്രാഹ്മണ കുലത്തിലാണെങ്കിൽ അപ്പൊ അവർക്കും കൂടെ ഈസി ആയിരിക്കും. പക്ഷെ പരീക്ഷ പാസ്സാവണം. ആര് പരീക്ഷ പാസ്സായോ അവനാണ് ഭക്തൻ. അതാണ് പറഞ്ഞത്. അതാണ് നിഷ്കളങ്ക ഭക്തൻ. ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിലോ പിറന്നവനല്ലെങ്കിലും അവൻ ഭഗവത് സേവനത്തിൽ നിരന്തനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അവൻ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവന്റെ കർത്തവർഗക്കാരനാണ്. ഇപ്പൊ പ്രത്യേകിച്ച് നമുക്കറിയാം ഇസ്കോണില് ആഫ്രിക്കക്കാരും ഉണ്ട്. ആഫ്രിക്കക്കാരിൽ അപ്പൊ അവർ കറുത്തിരിക്കും, ഭയങ്കര കറുപ്പായിരിക്കും അല്ലേ. മറ്റു ഇംഗ്ലീഷുകാർ വെളുത്തിരിക്കും അല്ലേ. നമ്മളെപ്പോലുള്ള പലരും പല കളറുണ്ട്. അപ്പൊ അവിടെ ഇതൊക്കെ പ്രഭുസ്വാമി ക്ലിയർ കട്ട് എടുത്ത് പറയുന്നത് അങ്ങനെ ഉള്ളിന്റെ ഉള്ളില് ആയിരിക്കും. കാരണം ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരുമായിട്ട് മിക്സിങ് വരുന്നതാണ്. അപ്പൊ ഇംഗ്ലീഷുകാർക്ക് ഒരു ക്യാരക്ടറും ഉണ്ട്. കാരണം അവരാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ള ഒരു സൊസൈറ്റി എന്നുള്ള ചിന്താഗതി അവരുണ്ട്. പ്രഭുസ്വാമി ഇതൊക്കെ കറക്റ്റായിട്ട് കോട്ട് ചെയ്ത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഭക്തൻ എന്ന് പറയുന്നത് അവിടെ വെളുപ്പിനോ നിറത്തിനോ കളറിനോ അതുപോലെ തന്നെ ഇതിനൊന്നും ഒരു സ്ഥാനമില്ല, കൗലത്തിനൊന്നും. അതാണ് ബ്രാഹ്മണന്റെയോ നിഷ്കളന്റെ ആര് ഭക്തി ചെയ്യുന്നു അത്രേ ഉള്ളൂ. ഭഗവാൻ പറയുന്നത് അതന്നെ. വളരെ സിമ്പിൾ പറയുന്നത് പത്രം പുഷ്പം ഫലം തോന്നി യോമി ഭക്തി പ്രയശ്ചിത്. അത്രേ ഉള്ളൂ ഭഗവാനെ സംബന്ധിച്ച്. ഗോസ്വാമിമാര് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ജന്മം കൊണ്ട് മുഹമ്മദീരായിരുന്നു. അത് തെറ്റാണ്, ജന്മം കൊണ്ടല്ലാതെ. എന്നാൽ ചൈതന്യ പ്രഭ അവരെ ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർത്തിയത് അതങ്ങനെയല്ല. അതായത് ഗോസ്വാമിമാരിൽ ഈ നമ്മ പറഞ്ഞു ഈ ഇത് രചിച്ചത് രൂപഗോസ്വാമി എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും അവര് ആദ്യം ബ്രാഹ്മണരായിരുന്നു, പിന്നെ അവർ കൺവേർട്ടായി മുഹമ്മദരായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചൈതന്യ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് അവര് വീണ്ടും ഭക്തിയിലേക്ക് ഉയർന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു എന്നാണല്ലോ അതിന് പറഞ്ഞത്. അത് തെറ്റാണ്. ആ സ്ലൈഡിന്റെ ഈ പോയിന്റ് തെറ്റാണ്, മനസ്സിലായി? അല്ലെങ്കിൽ ബുക്കിലുണ്ടെങ്കിൽ അത് തെറ്റാണ്. കറക്റ്റ് അങ്ങനെയല്ല. അത് ഷോർട്ട് കട്ട്. ജന്മം കൊണ്ട് അവര് ഹരേ കൃഷ്ണ പ്രഭുജി, അവര് ജന്മം കൊണ്ട് എന്തായിരുന്നു? ജന്മം കൊണ്ട് ബ്രാഹ്മണര് തന്നെ ആയിരുന്നു അവര്. ശരി. നമ്മൾ ആദ്യം ഇതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ പഠിച്ചല്ലേ അവര്, നമ്മൾ പഠിഞ്ഞല്ലേ അത്. അതെ അതെ. അപ്പൊ അതിവിടെ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുള്ളതാണ്. പക്ഷെ എന്ത് തന്നെയായാലും അത് കഴിഞ്ഞിട്ട് വീണ്ടും അവര് മാറ്റം അവര് കൺവേർട്ടായി അവർ പേര് മാറി. അത് കഴിഞ്ഞിട്ട് മുസ്ലിം പേര് സ്വീകരിക്കേണ്ടി വന്നു അവർക്ക്. ഞാൻ പറഞ്ഞില്ല, കഥ പറഞ്ഞിട്ടുള്ളല്ലേ. അതന്നെ, ഭരണാധികാരിയുടെ ശാഠ്യം കാരണം കൊണ്ട് അവർക്ക് അത് ചെയ്യേണ്ടി വന്നു. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ഭക്തി, അവരുടെ ഉള്ളിൽ ആ ഭക്തി എപ്പോഴും നിലനിൽക്കുന്ന കാരണം കൊണ്ട് അവര് വീണ്ടും ഭഗവാന്റെ കരുണയിലേക്ക് അല്ലെ ചൈതന്യ മഹാപ്രഭുവിന്റെ കരുണയിലേക്ക് എത്താണ് അവർ ചെയ്യുന്നത്. അതന്നെ അതന്നെ. അപ്പൊ നമ്മളുള്ളിലായ ഭക്തി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്താലും പോകില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് അതിന്റെ ഒരു ചാൻസ് വീണ്ടും കിട്ടും. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഭക്തന്മാർ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും ഒരേപോലെ കണക്കാക്കണം. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ഉന്നത കുലജാതരോ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരാണെങ്കിലും അവരെ ഒരേ രീതി. പരീക്ഷ എല്ലാവർക്കും ഒരേപോലെയാണ്. ചിലർക്ക് ഇത്തിരി എളുപ്പമുണ്ടാവും, പലതും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവും. ഡോക്ടറിന്റെ കാര്യങ്ങൾ അറിയാം, എഞ്ചിനീയറിന്റെ മകൻ എഞ്ചിനീയറിന്റെ കാരണങ്ങൾ അറിയാം എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പരീക്ഷ പാസ്സാകൊണ്ട് നമുക്ക് നമ്മളെ സർട്ടിഫിക്കറ്റ് കിട്ടൂല, മനസ്സിലായി? അപ്പൊ എന്താണ് അത്? ആ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ അവരെല്ലാവരും ഒരേപോലെ. അതാണ് പറഞ്ഞ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിനും, അതായത് നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യാനന്ദ കുടുംബ പരമ്പരയിലുള്ള വംശം തന്നെ വന്നു തുടങ്ങി. അപ്പൊ ഞങ്ങൾ നിത്യാനന്ദ വംശജരാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പദത്തിന് പറഞ്ഞ അങ്ങനെ ഒരു വംശപരമ്പര ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ നിത്യാനന്ദൻ ഗോസ്വാമിനെ പോലെ ജീവിച്ച് കാണിക്കുക.
അല്ലാണ്ട് വംശപരമ്പരയെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ അതേപോലെ ചെയ്യും. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണെങ്കിൽ ബ്രാഹ്മണനെ പോലെ തന്നെ ജീവിക്കും. അല്ലാതെ നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഓക്കെ. അല്ലാണ്ട് എന്താണ് ഗോസ്വാമി കുടുംബമായ പരമ്പര ഇത് ചെയ്യല്ല പറയണത്. ആരാണ് ഭഗവാനെ സേവിക്കുന്നവർക്ക് ആ പൊസിഷൻ അവർക്ക് കൊടുത്തിരിക്കണം. അതൊരിക്കലും നമ്മ രണ്ട് കണ്ണുകൊണ്ട് കാണരുത്. നിത്യാനന്ദന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽ ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താൻ ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഉടനെ അധപ്പതിച്ചു പോകും. അടുത്തെന്ന് പറഞ്ഞാൽ എനിക്കിപ്പ ഒരു ഗുരുവിന്റെ സ്ഥാനം കിട്ടി, ഞാനൊരു എന്താ പറയണ എല്ലാവരും ഞാൻ ഭക്തനാണെന്ന് അംഗീകരിച്ചെന്ന് എനിക്കെന്ന് തോന്നുന്നു, അന്ന് എന്റെ അധപ്പതനം സ്റ്റാർട്ടായി. മനസ്സിലായോ പോയിന്റ്? ഞാൻ എന്തൊക്കെ ആയെന്ന് എനിക്കെന്ന് തോന്നുന്നു, അന്ന് ഞാൻ വീണു. അതാണ് ഈ പോയിന്റ് പറഞ്ഞത്. അങ്ങനെ എന്ന് ഞാനൊരു ഗോസ്വാമി ആയിരിക്കുന്നു എന്ന് എനിക്ക് അന്ന് ആ അഹങ്കാരം എനിക്ക് വന്നോ, അന്ന് ഞാൻ അധപ്പതിച്ചു. ഗോസ്വാമി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്. അപ്പൊ ഗോസ്വാമിക്ക് തന്നെ തോന്നുന്നു കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, എല്ലാവരും എന്നെ ഗോസ്വാമി ഞാൻ ഗോസ്വാമി അല്ല വേറെ ഗോദാസനായി മാറണം അവിടെ. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ പല കഥകൾ അങ്ങനെ പറയുന്നുണ്ട്. അതിന്റെ പല രാജാവ് കാണാൻ ആഗ്രഹിച്ചിരുന്നു ചൈതന്യ മഹാപ്രഭു. പക്ഷെ ആ രാജാവിന്റെ മുന്നിലൊന്നും ചൈതന്യ മഹാപ്രഭു വരില്ലായിരുന്നു. കാരണം അത്രയും ഇതായിരുന്നു, ഒരാളെ വിട്ടുകൊടുക്കില്ലായിരുന്നു. അപ്പൊ ഒരു വൈഷ്ണവന്റെ ശാരീരികമായ വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്ന ആ വൈഷ്ണവന്റെ പാദാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഒരു വ്യക്തിയെ കാണുമ്പോ അവന്റെ കുലത്തിനെ പറ്റിയോ അവന്റെ നിറത്തിനെ പറ്റിയോ അവന്റെ വേറെന്തെങ്കിലും രീതിയെ പറ്റിയോ ചിന്തിക്കുന്നത് അവരോട് ചെയ്യുന്ന ആ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധമാണ്. അതാണ് നമ്മ ഭക്തിപരമായിട്ട് ഉയർന്ന ആചാര്യന്മാരെ കാണാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും അവരെ വേറൊരു ബാഹ്യമായിട്ടുള്ള വേറെ രീതിയിൽ നമ്മൾ അവരെ കാണരുത്. മത്തഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഒരു മത്തഗജത്തിനെ അതായത് മതം പിടിച്ച മാന എന്ന് പറയില്ലേ, ആ മതം പിടിച്ച ആന വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ വൈഷ്ണവ അപരാധത്തെ ഉയർന്ന ഭക്തന്മാരെ നിന്ദിക്കുന്നത് ഒരു മതം പിടിച്ച ആനനെ ആക്കി തീർക്കണ പോലെ ആയിരിക്കും. എന്താണ്, ഒരു ആനക്ക് മതം പിടിച്ചാൽ എന്താണ്, അത് ചുറ്റി കണ്ടതൊക്കെ എടുത്ത് വലിച്ചെറിയും അല്ലെ, അത് പൊളിച്ചതേ. അപ്പൊ എന്താണ്, അപ്പൊ അതിനെ പറയുന്നത് നമ്മള് ഒരു പൂന്തോട്ടം ഉണ്ടാക്കണം. ആദ്യം തന്നെ നമുക്കൊരു വിത്ത് കിട്ടണം. ആ വിത്ത് ഇട്ടിട്ട് നമ്മൾ എന്താണ്, വിത്ത് മുളപ്പിക്കണം, വെള്ളമൊക്കെ ഒഴിച്ച് മുളപ്പിച്ചിട്ട് ആ വിത്ത് വളർന്ന് അതിന്റെ ചെടികളും കായ്കളൊക്കെ ആയി വന്നുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ഭക്തി ലജ്ജാബീതം, നമുക്ക് ഒരു ഭക്തിയുടെ ബീജം കിട്ടണം കരുണ കൊണ്ട്, ഭഗവാന്റെ കരുണ കൊണ്ടോ അല്ലെങ്കിൽ ഗുരുക്കന്മാരെ കരുണ കൊണ്ട് നമുക്ക് കിട്ടി. നമ്മളത് കീർത്തനങ്ങൾ, വളം എന്ന് പറഞ്ഞ കീർത്തനങ്ങൾ, നാമജപമൊക്കെ അതിൽ വരുന്നതാണ്, സേവനങ്ങളൊക്കെ. അങ്ങനെ ചെയ്യുമ്പോ ആയ ബീജം ചെടി വലുതായി അതിന് കായ്ക്കളൊക്കെ ഉണ്ടായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മ വൈഷ്ണവാപരാധം ചെയ്യുമ്പോൾ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പൂന്തോട്ടത്തില് ആര് കയറും, ആന കയറുന്ന പോലെയുണ്ട്. ആന കയറി കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇത്ര നാൾ ഉണ്ടാക്കിയതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ആന കണ്ട് കളയും. അതാണ് ഈ ഉദാഹരണം പറയുന്നത്. അപ്പൊ വൈഷ്ണവനെതിരെയുള്ള അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെ ഭക്തി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്തി നശിച്ചു പോകും. അത് വൈഷ്ണവാരാധത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാണ്. തന്നെക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്നും ഉപദേശം സ്വീകരിക്കണം. തന്നെക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാർക്ക് എല്ലാവിധം സഹായിക്കണം. രണ്ട് കാര്യമാണ് നമ്മളോട് പറയുന്നത്. നമ്മളെക്കാൾ ഉയർന്ന ഉള്ളവരെ നമ്മൾ അവർക്ക് ഉപദേശങ്ങൾ സ്വീകരിക്കുക. നമ്മളെക്കാൾ താഴ്ന്നത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാം. അതായത് മുകളിൽ നിന്ന് സ്വീകരിക്കുക, താഴ്ത്തിക്ക് കൊടുക്കുക. അങ്ങല്ല ഇടയിൽ നിൽക്കണം.
നമ്മളൊരു ഭക്തിയുടെ ഒരു ചങ്ങലയുടെ ഇടയിൽ. അപ്പൊ രണ്ടിനും കണക്ട് ചെയ്യണ ഇതാണ്. ഞാനാണ് ഈ ചങ്ങല എന്ന് ചിന്തിക്കാൻ പാടില്ല. ഞാൻ ഈ ചങ്ങലയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ എന്താണ്, മോളിൽ നിന്ന് കിട്ടുന്നത് താഴ്ത്തിക്ക് കൊടുക്കും. അത്രേ ഉള്ളൂ നമ്മുടെ ഡ്യൂട്ടി. മോളിൽ നിന്ന് കിട്ടുന്നത് എന്താണ് അത് താഴ്ത്തിക്ക് കൊടുക്കുക. അത് ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്കറിയാനുള്ളത് മോളിൽ നിന്ന് ചോദിക്കാം. ഈ ചങ്ങലയിലാണ് അത് എപ്പോഴും നമ്മൾ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ എനിക്ക് യാതൊരു റോളും ഇല്ല ഇവിടെ. ഞാനില്ലെങ്കിലും ഈ ലോകം ചലിക്കും, ഞാൻ ഉണ്ടെങ്കിലും ഈ ലോകം ചലിക്കും, അല്ലേ? അതെ. 100 വർഷം മുന്നും ഈ ലോകം ചലിക്കും, 100 വർഷം കഴിഞ്ഞാലും ഈ ലോകം ചലിക്കും. ഞാൻ എന്ന് പറഞ്ഞ് ഇത്രേ ഉള്ളൂ. ആ ചിന്താഗതി നമ്മളിൽ ഉണ്ടാവണം. മോളിൽ നിന്ന് താഴ്ത്തിക്ക് കൊടുക്കാം. കൃഷ്ണബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവൻ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നത്. ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് ഇപ്പൊ ജനറൽ ആയിട്ട് പറയുന്നത് കൃഷ്ണബോധത്തിൽ ഉയർന്നവൻ കൃഷ്ണബോധത്തിൽ. നമ്മളിൽ മുന്നിലുള്ള ചങ്ങല, നമ്മളിൽ താഴ്ന്നുള്ള ചങ്ങല. പക്ഷെ ചങ്ങലയിലാണ് നമ്മൾ. അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വ്യത്യാസം. ആ ചങ്ങല ഈ ചങ്ങല, ആ കണ്ണിയും ഈ കണ്ണിയും ഒക്കെ ഒരേ കണ്ണികൾ തന്നെയാണ്. അത് കുറച്ച് മുന്നിലിരിക്കണം, ഒരെണ്ണം താഴെ ഇരിക്കണം. ആ ചിന്താഗതി നമ്മളിൽ ഉണ്ടാവണം. കൃഷ്ണബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ, ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമാണെന്നോ, ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണ്. നമ്മളോട് തിരിച്ചു പറയാണ്, നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഇതൊരു പ്രത്യേക ആൾക്കാർക്ക് വേണ്ടി പറയില്ലേ? സാധാരണ പറയും ഇത് ഭക്തി എന്ന് പറഞ്ഞത് 70-ാം വയസ്സിൽ തുടങ്ങിയാൽ മതി. മനസ്സിലായി? അങ്ങനെയല്ല. മനസ്സിലായി? അല്ലെങ്കിൽ ഇത് ഇന്ത്യക്കാർക്ക് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ ഇത് നോർത്ത് ഇന്ത്യൻസിന് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ ഇത് ബംഗാളികൾക്ക് മാത്രമുള്ളതാണ്. അങ്ങനെയല്ല. കൃഷ്ണബോധം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അത് ഒരു പ്രത്യേക വിഭാഗക്കാർക്കോ പ്രത്യേക ഭക്തന്മാർക്കുള്ളതല്ല, ഇത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ബാഹ്യമായിട്ട് നമ്മൾ ഒരിക്കലും ഇതിനെ കാണാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ഇത് മനസ്സിലാക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ എല്ലാ കാര്യം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ വളരെ സിമ്പിൾ ആയിട്ട് ഒറ്റ കണ്ടീഷനുള്ളൂ. നമ്മൾ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ്. അതോട് ഫിനിഷായി. ഉന്നതനായ വൈഷ്ണവർ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും. ആചാര്യൻ ശിഷ്യനെന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരികയും അരുത്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരനെ പറ്റി പറയണം. ഗുരു ശിഷ്യന് ഉപദേശിച്ചു കൊടുക്കും. ആ രീതിയിലായിരിക്കണം. ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി ആയിരിക്കണം നമ്മൾ ഭക്തി പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരാണ്. ഗുരു പറഞ്ഞു, ഗുരുവിനെ എവിടെ നിന്ന് കിട്ടി? ഗുരുവിന്റെ ഗുരുവിൽ നിന്ന് കിട്ടി. ഇങ്ങനെ. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ എവിടെ നിന്ന് കിട്ടും? ഭഗവാനിൽ നിന്ന് കിട്ടും. ഭഗവാനിൽ നിന്ന് ഇത് കണക്റ്റാണ്. ചങ്ങലേരെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഭഗവാനാണ്. ഭഗവാനിൽ നിന്ന് നമ്മൾ ആ ചങ്ങലയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത് മാത്രം. അതാണ് പറഞ്ഞു, മോളിലത്തെ ചങ്ങലയിലോ നമുക്ക് അടുത്ത കണ്ണി കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ഈ കണ്ണി നമ്മൾ കണക്ട് ചെയ്യണം. അതാണ് പറഞ്ഞ ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയുന്നത്. ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരികയും അരുത്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഭക്തിയിലെ ആഗ്രഹമില്ലാത്ത ആൾക്കാരെ അടുത്ത് നമ്മളെ സമയം മെനക്കെടുത്തരുത്. വളരെ സിമ്പിളാണ്. ഭക്തിക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം. ഒരു സംശയമില്ല. നമ്മളത് ഭഗവാന്റെ നാമം നമ്മ കൊടുക്കണം. അതിന് വലിയ പുണ്യം വേറെ ഒന്നുമില്ല. ഭഗവാന്റെ നാമമാണ് ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. ഭഗവാന്റെ നാമമാണ്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു, ആർക്ക് എന്താണെന്ന് നമുക്കറിയില്ല. ഭഗവാന്റെ നാമം കൊടുക്കണം. ആർക്ക് കറക്റ്റ് ആ വ്യക്തിക്ക് കിട്ടേണ്ട വ്യക്തിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും എത്തിക്കൊള്ളും. നമ്മൾ പിന്നെ ചെയ്യണ്ട. മനസ്സിലായി? ആ ഭക്തന്മാരുടെ കരുണയായിരിക്കും നമ്മൾ ഉയർത്തുന്നത്. അല്ലാണ്ട് നമ്മളെ കരുണയായിരിക്കും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കില്ല. അതാണ് നാമം പ്രചരിപ്പിക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പറയുന്നതിന്റെ കാരണം അതാണ്. ഇപ്പൊ ശിഷ്യന്മാരല്ലാത്തവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട. അതിൽ ഭക്തിപരമല്ലാത്ത കാര്യങ്ങളിനെ പറ്റി സംസാരിക്കണമെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പൊ ഇതില് പറഞ്ഞ പോയിന്റ്സുകൾ ഇത് തന്നെയാണ്. മെയിൻ ആയിട്ട് ഒരു ഭക്തന്റെ പരിശുദ്ധി അത് ഗംഗാ നദീനെ പോലെയാണ്. ഗംഗ എന്ന് പറഞ്ഞ പരിശുദ്ധിയാണ്. ഗംഗാ നദി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താ വരിക? പരിശുദ്ധിയാണ്, അല്ലേ? പാപനാശിനിയാണ്. പക്ഷെ എന്തായാലും ഗംഗയിൽ ചെളിയും വെള്ളം ഇല്ലേ? ഉണ്ട്. മനസ്സിലായി? അപ്പൊ ചെളിയും വെള്ളം മാത്രം നോക്കി പോണെങ്കിൽ ഗംഗാ നദീനെ നമുക്ക് കാണൂല. അപ്പൊ എല്ലാതും ചെളിയായിരിക്കും. നമുക്ക് ഏതൊക്കെ എല്ലാ പോയിന്റിലും ചെളി കാണുള്ളൂ. നമുക്ക് ഗംഗാ നദീനെ കാണൂല.
അങ്ങനെ ആയിരിക്കരുത് നമ്മളെ ചിന്താഗതി. അങ്ങനെ ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഗംഗാനദി ചെളിയല്ലേ, അന്ന ശരി എന്റെ ചെളിയും കൂടെ ഞാൻ അവിടെ ഇടാന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു വേസ്റ്റ് കൊണ്ടുപോയിട്ട് അതും ഗംഗാനദി, കാരണം അവിടെ ചെളിയല്ല, പിന്നെ എന്തായാലും എനിക്ക് എന്റെ ചെളിയും കൂടെ ഇടാന്ന് പറയരുത്. അതാണ് അപരാധം എന്ന് പറയുന്നത്, കൃഷ്ണാപരാധം. അതാണ് വൈഷ്ണവാപരാധം. നമ്മൾ ഒരിക്കലും അങ്ങനത്തെ അപരാധം ചെയ്തു. അങ്ങനെ അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന കാര്യമാണ് എന്നാൽ ആന പൂന്തോട്ടത്തിൽ കയറി പോലെ ഇരിക്കും. നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയ ഭക്തി ഒരു സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞു പോകും. നമ്മൾ ഒറ്റയടിക്ക് പാമ്പും കോണി കളിക്കണ പോലെ പാമ്പിന്റെ വായിലാണ്ട് വീഴും. ലാസ്റ്റ് നമ്മളെ ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ കുടിയിലായ കുളത്തിൽ ചെന്നുകൊണ്ട് വീഴും. വീണ്ടും നമ്മള് പതുക്കെ പതുക്കെ കയറി വരും. വീണ്ടും അപരാധങ്ങൾ ചേരുമ്പോൾ ചെറിയ ചെറിയതിൽ വന്ന് ഇറങ്ങുന്ന പോലെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഏറ്റവും വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയാണത്. പിന്നെ അതേപോലെ തന്നെ ഒരു ഭക്തനെ സംബന്ധിച്ച് അവന്റെ ബാഹ്യ രൂപമോ അവന്റെ കുലമോ അവന്റെ ജാതിയോ രാജോ ഒന്നുമില്ല. ഭക്തനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ എന്ന് അവൻ ഭക്തനായി, ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ പരിപൂർണമായി ആശ്രയം ചെയ്ത് കിട്ടി, അവനാണ് പരിപൂർണ ഭക്തൻ. അല്ലാതെ കുലം വെച്ചിട്ട് നമ്മൾ ഒരു വ്യക്തിനെയും കണക്കാക്കുകയോ ചിന്തിക്കുകയോ പാടില്ല ആണ് ഇതിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇപ്പൊ പറയണത് അതും വെച്ചിട്ട് ഞാൻ ഇതിലൊന്നില്ലല്ല, ഞാൻ ഒരു ബ്രാഹ്മണ കുലത്തിലോ അല്ലെങ്കിൽ ഉന്നത കുലത്തിലോ വന്നിട്ടില്ല, പക്ഷെ ഞാൻ എന്തോ ഇതില് എനിക്ക് ആ ഒരു പദവി കിട്ടി എന്ന് ഞാൻ എന്ന് ചിന്തിച്ചോ അന്ന് ഞാൻ വീണു. അതാണ് പ്രത്യേകത. അന്ന് ഞാൻ വീണു. അന്ന് നേരെ പാമ്പ് മുനി കളിച്ച പോലെ നമ്മൾ താഴ്ത്തി കൊണ്ട് പോരും. അപ്പൊ അത് ഒരു ഭക്തനെ സംബന്ധിച്ചുള്ള ഉപദേശം. നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് പറയണം. കാരണം എന്റെ ഭക്തി അത് എന്റെ കയ്യിലല്ല, ഭഗവാന്റെ കയ്യിലാണ്. അതാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയില് വിനയഭാവമായിരിക്കണം. വിനയമുള്ളവർക്കോ അർജുനൻ എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ അത്ര വിനയഭാവമാണ് ഭഗവാൻ. ഫസ്റ്റ് വിനയഭാവമാണ് ഇതിന്റെ ഏറ്റവും ഇത്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്ക്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതില് പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ഇത് ഉപദേശങ്ങൾ വരുമ്പോൾ നമുക്ക് ചിലത് അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് ഇത് വരില്ല, ഡൈജസ്റ്റ് ആവില്ല അല്ലെ? ആരെങ്കിലും ഉപദേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തത് പോലെയാണ് ഇതേപോലെ തന്നെ കാര്യങ്ങൾ. അപ്പൊ അതേപോലെ തന്നെ ഉപദേശങ്ങള് ചില കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് ഇതാവില്ല. പക്ഷെ സത്യം അതാണ്, അതിലേക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, അത്രേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ആചാര്യന്മാര് തമ്മിലുള്ള ഉപദേശങ്ങളാണ്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി അതിനുണ്ടാവും. ഒരു ആചാര്യൻ വേറൊരു ആചാര്യനോട് പറഞ്ഞു കൊടുക്കാണ് ഇതാണ് ഭക്തൻ. കാരണം ജീവഗോസ്വാമി ഈ ഒരു സംഭവം ജീവഗോസ്വാമിക്ക് സംഭവിച്ചു. തർക്കത്തിൽ വിജയിക്കുകയാണ്. ഭക്തിപരമായിട്ടുള്ള തർക്കത്തിൽ വിജയിച്ച എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഉപദേശാമൃതം കൈ കൊടുത്തത്. ഇതാണ് ഭക്തൻ. അല്ലാണ്ട് തർക്കിച്ച് വിജയിക്കുന്നവനല്ല ഭക്തൻ എന്ന് ജീവഗോസ്വാമിയെ ഇൻഡയറക്റ്റ് ആയിട്ട് സൂചിപ്പിക്കുകയാണ്. അത്രയും വിനയഭാവം വേണമെന്ന് പറയുന്നത്. നമുക്ക് തർക്കിക്കാൻ തന്നെ അറിയില്ല, പിന്നെ അല്ലേ അടുത്തത്. അതെ. അപ്പൊ ക്വസ്റ്റ്യൻസ് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? എഴുതിയില്ല. അപ്പൊ അടുത്തും കൂടെ എടുക്കട്ടെ. കുറച്ചെടുത്ത് പോയപ്പോ നാളെ നോക്കാം. അടുത്തും കൂടെ എടുക്കാം. സംശയം ഇല്ലല്ലോ? ഇതില് ഒറ്റ പോയിന്റ് ഉള്ളതില് പ്രഭുജി ആറാമത്തെ ക്വസ്റ്റ്യൻ അതിനകത്ത് എഴുതിയിരിക്കുന്നത് ക്ലിയർ അല്ല. വൈഷ്ണവാപരാധം എന്നുള്ളതാണോ എഴുതിയിരിക്കുന്നത്? അതെ, വൈഷ്ണവാപരാധം. ആ, ഏത് വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധോ? അതെങ്ങനെ? വൈഷ്ണവാപരാധം എന്നാണ് എഴുതി. അതാണ് വൈഷ്ണവാപരാധം തന്നെ ആയിരിക്കും മാതാജി. അല്ല, എഴുതിയിരിക്കുന്ന വൈഷ്ണവരാധം നോക്കിയിട്ട് കിട്ടില്ല. അപ്പൊ ശരിയാണ്. അത് വൈഷ്ണവ രാധ സംഭവിക്കുന്ന വഴികൾ എന്നാണ് കാണിച്ചത്. അത്
അത് ഇങ്ങനെയാണ് വൈഷ്ണവാപരാധം സംഭവിക്കുന്ന വഴികൾ എന്നാ അതെ, വൈഷ്ണവാപരാധം സംഭവിക്കുന്ന വഴികൾ. ഒരു പായില്ല അതിനകത്ത്. വിട്ടുപോയിട്ടുണ്ടോ? നമ്മളെ പോലുള്ള എല്ലാവരും നമ്മളെ പോലുള്ളവരല്ലേ. ഇതാണ് ഭഗവാന്റെ അടുത്ത് പോകുമ്പോ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും. അപ്പൊ ഭഗവാൻ പരാതി കൊണ്ട് കൊണ്ടുവന്നിട്ട് കൊണ്ട് വന്നാൽ മതി എന്ന് പറയും. മനസ്സിലായ? ഓട്ടത്തിൽ ചില വിട്ടുപോണാണ് അല്ലേ? കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭക്തന്മാരെ ഭൗതിക അവസ്ഥ, അതായത് ഗംഗാ നദിയുടെ പുണ്യത്തോട് സൂചിപ്പിക്കുന്നു അല്ലേ വരുന്നത്? അതെ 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 അതെ. ഭക്തന്മാരെ ഗംഗാ നദിയുടെ സ്ഥാനത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ അവരിൽ വരുന്ന തെറ്റുകളെയാണ് ചെളി നുര എന്നൊക്കെ പറയുന്നത്. അപ്പൊ ചെളിയും നുരയും കണ്ടിട്ട് ഗംഗാ നദി ശരിയല്ല എന്ന് പറയുന്നത് തെറ്റാ അല്ലെ? അപ്പൊ ഗംഗ പോയപ്പോ അവിടെ ചെളിയും ഇതൊക്കെയാണ്, അവിടെ എന്ത് പുണ്യ നദി എന്ന് പറയുന്നത് നമ്മൾ ഭൗതിക ഭാഷയെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. ഗംഗാ നദി എപ്പോഴും പവിത്രമാണ്, നമ്മളാണ് ആ നദീനെ കേടാക്കുന്നത്. അത് നമ്മുടെ ചിന്താഗതിയാണ്. പിന്നെ ഉയർന്ന തലത്തിൽ എത്തുമ്പോ അവർക്ക് ആ കണ്ണുകൊണ്ടല്ല ഗംഗാ നദീനെ തെന്നിന്ന് കാണാം. ഞാൻ പറഞ്ഞില്ല, നമ്മ കാണുന്നത് ചെളിയാണ് കാണുന്നത്. അപ്പൊ നമുക്കത് കിട്ടും. ഗംഗാ നദീനെ കാണുന്നവർക്ക് ഗംഗാ നദീനെ കിട്ടും. അത്ര വ്യത്യാസം ഉണ്ട് അതിൽ. നമ്മളെന്താണ്, നമ്മള് പതുക്കെ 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 നമ്മളെ കണ്ണ് തുറക്കാം. ഹരേ കൃഷ്ണ. അടുത്തത് പറഞ്ഞത് 7ാം ശ്ലോകം. സാത് കൃഷ്ണനാമചരിതാദി സിദ്ധ പ്രവർത്തിത പിത്തോപദരസന്നസ്യ നാരോജികാനു കിന്തോദരാനുതനുദിനം ഖലു സൈവാജുഷ്ട സാദിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചി കെട്ട നാവിനെ മധുരമുള്ളതൊന്നും രുചിക്കറിയാൻ സാധ്യമല്ല. അടുത്തത് പറയും, ഭഗവാന്റെ നാമഗുണ ലീലകൾ എന്നിവ കൽക്കണ്ടം പോലെയാണ്. പക്ഷെ നമുക്കതിന്റെ മധുരം മനസ്സിലാക്കാത്തത് നമുക്ക് ഭൗതിക ലോകം പിടിപെട്ടിട്ടുള്ളത് കാരണം കൊണ്ടാണ്. നമുക്ക് രുചി കിട്ടൂല. നമുക്ക് എന്ന് രുചി കിട്ടി എന്ന് ഉറപ്പിച്ചോ അന്ന് നമ്മള് മുക്താത്മാവായി കഴിഞ്ഞു. അതാണ്. അപ്പൊ ഈ ഭൗതിക രോഗമുള്ളിടത്തോളം കാലം പരിപൂർണമായിട്ട് നമുക്ക് എന്താണ് ഭഗവാന്റെ രൂപനാമ ഗുണങ്ങൾ, അതിന്റെ പരിശുദ്ധമായിട്ടുള്ള ടേസ്റ്റ്, ആ മധുരം നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നും, ഇതൊക്കെ വേറെ കാര്യം. നമുക്ക് ഇത് കിട്ടാത്തതില്ല എല്ലാം പറയുന്നത്. നമ്മൾക്ക് ഭഗവാന്റെ നാമങ്ങളും ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ കേൾക്കുമ്പോ ഒക്കെ വളരെ സന്തോഷങ്ങളൊക്കെ വരും. അതല്ല മധുരം. മധുരം എന്ന് പറഞ്ഞത് നമ്മള് ഇപ്പൊ പറയില്ലേ, പാൽപ്പായസം താണ വലിയുന്നത് അല്ലെ? പാൽപ്പായസം മധുരം കിട്ടുന്നത് അതാണ് ഉയർന്ന ആയ ലെവലിൽ എത്തുമ്പോഴേക്കും നമ്മൾ പറഞ്ഞില്ലേ, നിഷ്ഠ ശ്രുതി അതൊന്നും പറഞ്ഞില്ലേ, ഇപ്പൊ പറഞ്ഞില്ലേ, ആ രുചി അനർത്ഥ നിവർത്തി കഴിയുമ്പോഴേ രുചിയിലേക്ക് വരുള്ളൂ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി. നിഷ്ഠം കഴിഞ്ഞിട്ടാണ് രുചിയിലേക്ക് വരുന്നത്. അപ്പോഴാണ് മധുരം എന്താണ്, അപ്പോഴാണ് നമുക്ക് അസുഖം മാറി തുടങ്ങുള്ളൂ. അതേവരെ നമ്മള് സാധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേവരെ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കുമ്പോൾ അതിന്റെ സ്മെല്ല് കിട്ടുമല്ലോ ഇടയ്ക്കിട്ട് നമുക്ക്, അല്ലേ? നമുക്ക് കഴിച്ചിട്ടില്ല, അതിനെ കുറച്ചൊക്കെ സ്മെല്ലൊക്കെ വരുമ്പോ എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ. അതാണ് അതിന് മുന്നിൽ ഇറക്കുന്ന കാര്യങ്ങളൊക്കെ. മനസ്സിലായ? നമുക്ക് പലപ്പോഴൊക്കെ ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ വരുന്ന കാര്യം മനസ്സിലായില്ലേ? പെട്ടെന്ന് കിട്ടായികല്ല, ഇതുപോലെ തന്നെയാണ്. ആ രുചിക്കുമ്പോഴാണ് ആ രുചി വരുന്നത്. നിഷ്ഠം കഴിയുമ്പോൾ ആ രുചി വരുന്നത്. ആ രുചി കിട്ടുമ്പോഴാണ് പിന്നെ നമ്മളത് വിടില്ല. പിന്നെ വേറൊന്നും നമുക്ക് വേണ്ട. അതാണ് പ്രത്യേകത. ആ രുചി കിട്ടാത്ത കാരണം കൊണ്ടാണ് നമ്മ വേറെ പതില്ല. അപ്പൊ രുചി കിട്ടി എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. രുചി കിട്ടിയ വ്യക്തി വേറൊന്നും നോക്കൂല. ആ വ്യക്തി ഭക്തനായി മാറി. അതിന് മുന്നുള്ള അവസ്ഥ ഞാൻ പറഞ്ഞത്, പാൽപ്പായസം ഉണ്ടാക്കുമ്പോ അതിന്റെ സ്മെല്ലൊക്കെ കിട്ടുമ്പോ ടേസ്റ്റ് ഉണ്ടാവും. ഇതന്നെ. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായിട്ട് രുചി വരികയും അങ്ങനെ ആ രോഗക്രമത്തിൽ വേരെത്തി പോവുകയും ചെയ്യും. അത്ഭുതമാണ്.
അതാണ് ഭഗവാന്റെ കരുണ. അതാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ സാധനകൾ ചെയ്യുമ്പോ പതുക്കെ പതുക്കെ നമ്മൾക്ക് അതിന് ഉദാഹരണം പറയുന്നത് മഞ്ഞപ്പിത്തം പിടിച്ച വ്യക്തികൾക്ക് കൽക്കണ്ടം കൊടുത്താലും അവർക്ക് അത് കയ്പാണ്. ആ മഞ്ഞപ്പിത്തത്തിന്റെ ഉള്ള മരുന്നും കൽക്കണ്ടാണ്. അതായത് മഞ്ഞപ്പിത്തം എന്നുള്ള അസുഖം, അതിന്റെ ടെക്നിക്കല് സയൻസ് പരമായിട്ട് അറിയില്ല. അതിന്റെ ഒരു ഉദാഹരണം പറയാണ്. മഞ്ഞപ്പിത്തം എന്നുള്ള ഒരു അസുഖത്തിന് അതിന്റെ മരുന്ന് എന്ന് പറഞ്ഞത് കൽക്കണ്ടമാണ്. വേറെ മരുന്നുകളൊക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ ഇപ്പൊ സയൻസ് ഡോക്ടർ ലെവലിലല്ല ഞാൻ പറയുന്നത്, ആ ലെവലിൽ ചിന്തിക്കേണ്ട. നമ്മളൊരു ഉദാഹരണം പറയാണ്. മഞ്ഞപ്പിത്തത്തിന് അതിന്റെ മരുന്ന് എന്ന് പറഞ്ഞത് കൽക്കണ്ടമാണ്. ആ കൽക്കണ്ടം കഴിക്കുമ്പോൾ, മഞ്ഞപ്പിത്തമുള്ള ആള് കൽക്കണ്ടം കഴിക്കുമ്പോൾ ആ വ്യക്തിക്ക് മധുരം തോന്നൂല, കയ്പിന് തോന്നാം. അപ്പൊ ആ അസുഖത്തിന്റെ മരുന്നും കൽക്കണ്ടാണ്. പക്ഷെ എന്താണ്, അസുഖം എന്ന് മാറുന്നുവോ ആ മധുരം ആൾക്ക് ലഭിക്കും എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ നാമങ്ങളും ഇതൊക്കെ ചെല്ലുമ്പോൾ ആദ്യം കയ്പ് തന്നെയായിരിക്കും. നമുക്കത് ചെയ്യാനോ പ്രവർത്തിക്കാനോ നമ്മളെ നിർബന്ധിച്ച് അതിന്റെ സാധനങ്ങൾ കൂടെ ചെയ്യിപ്പിക്കുന്നു. മരുന്ന് കഴിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട്. അതാണ് ആചാര്യന്മാരെ ആ മരുന്ന് കഴിക്കുന്നു പറയാണ്. കാരണം ഇതിനിതോ മരുന്നുള്ളൂ, ഇത് തന്നെയാണ് നമുക്ക് ലാസ്റ്റ് ടേസ്റ്റ് പിടിക്കുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഭൗതിക അസുഖങ്ങൾ മാറും. അപ്പൊ എന്താണ്, അത് തന്നെ നമുക്ക് ടേസ്റ്റായി മാറും. അതാണ് പറഞ്ഞത്. സ്വാഭാവികമായി എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അതാണ് സാധന ഭക്തി. നമ്മൾ സാമാന്യ ഭക്തിയിൽ നിന്ന് സാധന ഭക്തിയിലേക്ക് കടക്കണം എന്ന് പറയുന്നത്. അന്ന് സാധന ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് വലിയ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ നാമം ജപിക്കുമ്പോ പരിപൂർണമായിട്ട് ഭഗവാന്റെ വിഷ്ണു രൂപം മാത്രം നമുക്ക് ഇങ്ങനെ കണ്ണിൽ വരണമെന്നില്ല, അല്ലേ? വരാം, വളരെ അപൂർവമൊക്കെ ചിലപ്പോൾ വരാം. പക്ഷെ അത് നമ്മളെ ആചാര്യന്മാർ പറഞ്ഞ പോലെ ആ മധുരമായ മരുന്ന് കഴിക്കുക. ആദ്യം കയ്പ് തന്നെ ആയിരിക്കും. അത് ചെയ്ത് പതുക്കെ പതുക്കെ എന്താണ്, നമ്മളെ നാവിൽ സ്വാഭാവികമായി രുചി വരികയും അങ്ങനെ ആ രോഗം വേറിട്ടു പോവുകയും ചെയ്യും. ഭാവാർത്ഥം: ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണബോധത്തെക്കാൾ പ്രിയങ്കമായത് ഭൗതിക ജീവമാണെങ്കിൽ അയാളെ രോഗി എന്ന് കണക്കാക്കാം. അപ്പൊ വിദ്യ, ജ്ഞാനം, അജ്ഞാനം ഇതൊക്കെ അതിലാ വരുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് പ്രിയങ്കരം ഭൗതികമായിട്ടാണെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ആ വ്യക്തി രോഗാവസ്ഥയിലാണ്, നമുക്ക് അബോധാവസ്ഥയിൽ കിടക്കാണ്. അതാണ് നമ്മളെ സർപ്പം ദംശിച്ച്, അതായത് പാമ്പ് കടിച്ച പോലെ എന്ന് പറഞ്ഞത്. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താണ്, മരിച്ചിട്ടില്ല, ബോധം കെട്ടുപോകും, മരിച്ചിട്ടുണ്ടാവില്ല. ഈ അവസ്ഥയാണ്. ആ അവസ്ഥയാണ് നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ മന്ത്രം കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ വൈദ്യരല്ല, സാധാരണ മന്ത്രം കൊണ്ട് തന്നെ പരിശുദ്ധി വിഷർക്കണ വൈദ്യന്മാരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ രോഗത്തെ മാറ്റണമെങ്കിൽ ഈ അത്ഭുതമായിട്ടുള്ള മന്ത്രം തന്നെ വേണം. ഉണർത്തണമെങ്കിൽ, ആ അസുഖം മാറ്റണമെങ്കിൽ ആ മന്ത്രമാണ് മഹാമന്ത്രം. അതെല്ലാവർക്കും ബാധകമാണ്. അത് നാമജപമാണ് എന്നൊക്കെ പറയുന്നതിന്റെ കാരണം അതാണ്. ജീവേര സ്വരൂപ കൃഷ്ണ നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷെ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായ ചൈതന്യത്തിൽ ആകർഷപ്പെടുന്നു. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിത്യദാസന, ഭഗവാന്റെ അംശമാണ്. മമ വംശ ജീവലോകേ. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പം ഭഗവാന്റെ അംശമാണെങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാൻ ചിന്തിക്കുന്നതേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നമുക്ക് കൈ എന്താണ്, കൈക്ക് ഇൻഡിപെൻഡന്റ് ഇല്ല, അല്ലെ? നമ്മൾ നിർത്താൻ പറഞ്ഞ കൈ നിർത്തും, കടക്കാൻ പറഞ്ഞ കൈ അടക്കും, അല്ലേ? കാരണം എന്താണ്, നമ്മുടെ പാർട്ടാണ് കൈ എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ പാർട്ടാണ് നമ്മൾ. അപ്പൊ നമ്മുടെ കൈ എന്താണ്, നമ്മളെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് പറഞ്ഞത്, നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന് വേണ്ടിയാണ് നമ്മൾ. അതാണ് നിത്യദാസ എന്ന് പറഞ്ഞത്.
നമ്മുടെ കൈ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ ദാസന്, ഭഗവാൻ ഉപയോഗിക്കും, ഭഗവാനാണ് യജമാനൻ. ആ ഈ അവസ്ഥയാണ്, അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത്. അതാണ് ഭഗവാൻ സന്തോഷിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു പറയുന്നത്. അതായത് നമുക്ക് കൈ, നമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ്, കൈ ഉന്മേഷം കിട്ടും, കൈക്ക് ഉന്മേഷം കിട്ടും എന്ന ചൊല്ല അനുസരിച്ച് ഭഗവാന്റെ നിത്യദാസം. പക്ഷെ കൃഷ്ണന്റെ ബാഹ്യമായ മായ ചൈതന്യത്താൽ നാം ആകർഷിക്കപ്പെടുന്നു. നമ്മൾ സംഭവിക്കുന്നതാണ്, നമുക്ക് ഭഗവാനിൽ നിന്ന് ചുറ്റുപാടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് നമ്മളെ ശ്രദ്ധ പോകുന്നു. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിന് ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൊണ്ട് തെറ്റിനെ തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിസ്ഥിതിയിൽ കൃഷ്ണബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചതാണ്. അതാണ് കൃഷ്ണാവബോധം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് വീണ്ടും പറയുന്നത്. നമ്മളെല്ലാവരും സുഖത്തിനായിട്ട് ആഗ്രഹിക്കും, പക്ഷെ ഈ ലോകത്ത് സുഖം കിട്ടില്ല. അത് കാരണം ഒരു തെറ്റ് ചെയ്യും, ആ തെറ്റിനെ തിരുത്താൻ വേറൊരു തെറ്റ് ചെയ്യും. നമുക്കറിയാം ഈ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ എന്താണ്, നമ്മൾ ഈ പരിസ്ഥിതിയിൽ നിന്ന് രക്ഷ തരണമെങ്കിൽ കൃഷ്ണബോധം നമ്മൾ പരിശീലിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഇപ്പൊ എത്ര പേര് സ്ലൈഡ് എത്തി? നമ്മളെ 4ാമത്തെ സ്ലൈഡ് കേട്ടോ മന്ദജി. ഹരേ കൃഷ്ണ. നാളെ തൊട്ട് 5ാമത്തെ സ്ലൈഡ് തൊട്ട് എടുക്കാം നമുക്ക്. ഞാൻ എടുക്കില്ല, 5ാമത്തെ സ്ലൈഡ്. ഓക്കെ. അപ്പൊ ഈ ഇതില് പറയണത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ അത് കൽക്കണ്ടമാണ്, മധുരമാണ്. പക്ഷെ എന്താണ്, നമുക്ക് ഭൗതികാവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ രുചി മനസ്സിലാവില്ല. ആ രുചി മനസ്സിലാണെങ്കിൽ ഈ അസുഖത്തെ മാറ്റണമെങ്കിലും ഈ മരുന്ന് തന്നെ ഉള്ളൂ. അപ്പൊ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അതാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഭക്തിയിലാണെങ്കിലും നമുക്ക് പരിപൂർണമായിട്ടും ഭക്തിയിലേക്ക് ഉറച്ചു നിൽക്കാൻ കഴിയില്ല, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ അതിന് നമ്മള് പറയണ ഉപാസന, സാധന, ഭക്തി ചെയ്തിരിക്കണം. അത് മസ്റ്റാണ്, അതാണ് ചെയ്യേണ്ടത്. അതാണ് ഈ മന്ത്രത്തിന്റെ മെയിൻ പോയിന്റ്. സാധന ഭക്തിനെ പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്ന ശ്ലോകമാണ് ഇത്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയോ? ഇതിൽ വേറെ സംശയം ഉണ്ടാ? നമുക്ക് പിന്നെ എടുക്കാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. ഹരേ കൃഷ്ണ പ്രഭുജി. അതായത് ശ്ലോകം 7 പറയുന്നത് എന്താണ്? സാധന ഭക്തന്മാർ സാധന ചെയ്യുവാനാ? അതെ, അതിന്റെ കറക്റ്റ് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഭഗവാന്റെ നാമരൂപ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. പിന്നീട് പിന്നെ അതെന്താ കാരണം, നമുക്ക് ഭൗതിക അവസ്ഥയിലാണ് നമ്മൾ. അതാണ് ശ്ലോകം പറയുന്നത്. നമ്മ ഭൗതിക അവസ്ഥയിലുള്ളപ്പോൾ ഭഗവാന്റെ ലീലകളും ഗുണങ്ങളും പ്രവർത്തികളും നമുക്ക് കേട്ടാലും അത്ര രീതിയിൽ ആസ്വദിക്കാൻ കഴിയില്ല. അതാണ് ഇതിന്റെ പരിഭാഷ. അതായത് നമ്മ ഈ ഭൗതികാവസ്ഥയിലുള്ളപ്പോ ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും കേട്ടാലും അത്ര വലിയ മധുരമൊന്നും നമുക്ക് തോന്നൂല. തോന്നും, ഞാൻ പറഞ്ഞ പോലെ പാൽപ്പായസം ഒരു സ്ഥലത്ത് ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ പലർക്കും തോന്നുന്നില്ല, അത്ര ഉള്ള അവസ്ഥ. പക്ഷെ ഇതിന് ഇതന്നെ മരുന്നുള്ളൂ. അതാണ് ഏറ്റവും ഡേഞ്ചർ. ഈ ഭൗതികാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം, അതിന്റെ ടേസ്റ്റ് പിടിക്കണമെങ്കിൽ അത് കഴിച്ച് തന്നെ ടേസ്റ്റ് വരുള്ളൂ. അതാണ് അസുഖം എന്ന് പറയുന്നത്. മഞ്ഞപ്പിത്താണെങ്കിൽ മഞ്ഞപ്പിത്തത്തിന് കൽക്കണ്ടാണ് മരുന്ന്. അത് കൽക്കണ്ട മധുരമാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ കഴിക്കണ രോഗിക്ക് മാത്രം മനസ്സിലാവില്ല. നമ്മ കഴിച്ചു കഴിഞ്ഞാൽ കൽക്കണ്ടാണെന്ന്, നല്ല മധുരം. പക്ഷെ രോഗിനോട് കഴിച്ചാൽ പറയാം എന്നെ പറ്റിക്കാണ്, ഇത് കയ്പെന്ന് പറയും. ഇതാണ് ഭൗതിക രോഗം എന്ന് പറയുന്നത്. അപ്പൊ സത്യം അറിഞ്ഞ വ്യക്തിക്ക് സത്യം എന്താണെന്ന് അറിയാം, പക്ഷെ ആ സത്യം അനുഭവിക്കാൻ ആ അസുഖം മാറണം. അതാണ് കുഴപ്പം. ഇപ്പൊ ആചാര്യൻ പറയും ഇവിടെ ഭഗവാൻ ഉണ്ട്, നമ്മ പറയും ഭഗവാൻ ഇല്ല. മനസ്സിലായോ? അപ്പൊ അതറിയണമെങ്കിൽ എന്താണ്, ഇതേപോലെ തന്നെ കൽക്കണ്ട രുചിച്ച് നമ്മളെ അസുഖം മാറ്റണം. അതാണ് നാമജപം അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയ? ക്ലിയർ. വേറെന്തെങ്കിലും പറയാനുണ്ടോ? പ്രഭുജി ഏകാദശി 13-നല്ലേ? 13-നാണ് അല്ലേ? ഓക്കെ. അപ്പൊ നാളെ പേരൊന്നും എടുക്കണ്ട. അപ്പൊ ഇന്ന് പേരിടാനുള്ള ഗ്രൂപ്പിൽ പേരിടുക, എന്നിട്ട് നാളെ നമുക്ക് ബാക്കിയുള്ളവരെ പേരെടുക്കാം, എന്നിട്ട് നമുക്ക് 13-ാം തീയതി പേഴ്സണലി ഇട്ടോളാം പ്രഭുജി, ഗ്രൂപ്പിൽ ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, പേഴ്സണൽ ഇട്ടോട്ടാ. മാതാജിര നമ്പറിലേക്ക് ഇട്ടോട്ടാ. അത് നമ്പർ അറിയാം എല്ലാവർക്കും? അപ്പൊ ഗ്രൂപ്പിൽ അറിയാം.
അറിയില്ല അല്ലല്ലേ? അപ്പൊ ശരി ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. അപ്പം വഞ്ചകൽപ്പരൂപച്ച വസന്തേവച്ച പതിനാപാവനേഭ്യ വൈഷ്ണവേഭ്യ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം.